ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മീനില്ലാതെ മീൻ വറുത്തതിൻ്റെ അതേ രുചിയിൽ ഉണ്ടാക്കുന്ന ഒരു വിഭവം പരിചയപ്പെടുത്തി തരാം. അതിനായിട്ട് ആദ്യം വേണ്ടത് നമുക്ക് 2 ഏത്തയ്ക്ക കഴുകി വൃത്തിയാക്കി ചെരിച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. 2 പച്ച ഏത്തയ്ക്ക കഴുകി വൃത്തിയാക്കി വട്ടത്തിൽ ചെരിച്ച് അരിഞ്ഞെടുക്കുക. അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും നന്നായിട്ട് പുരട്ടി വെക്കണം. അതിനുശേഷം നമുക്ക് ഒരു പാത്രത്തിൽ വെച്ച് അത് നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കണം. ഒന്നുകൂടെ പറയാം, ഉപ്പും മഞ്ഞൾപ്പൊടിയും പുരട്ടിയത് നന്നായിട്ട് ഒരു 10 മിനിറ്റ് ആവി കയറ്റിയെടുക്കണം. ആവി കയറ്റിയാലേ ഉള്ളൂ അതിൻ്റെ അകവശം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുകയുള്ളൂ. അതിനായിട്ട് വേണ്ടിയാണ് ആവി കയറ്റി എടുക്കുന്നത്. ഒരു 10 മിനിറ്റ് ആവി കയറ്റി എടുക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് നന്നായി ആവി കയറിയോ എന്ന് നോക്കാം. നന്നായി ആവി കയറിയിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടി നന്നായിട്ട് കായയിൽ പിടിച്ചിട്ടുണ്ട്. 2 വശവും നന്നായിട്ട് പകുതി വേവായി ഇരിപ്പുണ്ട്. ഇനി ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പിരിയം മുളക് പൊടി 1 ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂണ്, അരിപ്പൊടിക്ക് പകരം മൈദയോ റവയോ ആണെങ്കിലും കുഴപ്പമില്ല. ഒരു 8-10 വെളുത്തുള്ളി, 1 ഇഞ്ച് കഷ്ണം ഇഞ്ചി, 1 പച്ചമുളക്, ജീരകം 1 ടീസ്പൂണ്, പെരിഞ്ജീരകം 1 ടീസ്പൂണ്, കുറച്ച് കറിവേപ്പില, ഉപ്പുപൊടി. ഇതെല്ലാം കൂടി ചേർത്ത് അരച്ച് വെച്ച പേസ്റ്റാണിത്. ഒന്നുകൂടി പറയാം, പിരിയമുടി, മല്ലിപ്പൊടി, അരിപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, ജീരകം, പെരിഞ്ജീരകം, ഇതെല്ലാം കൂടി ചേർത്ത് അരച്ച് വെച്ച പേസ്റ്റാണിത്. ഇനി നമുക്ക് ഈ ആവി കയറിയിരിക്കുന്ന കായിലേക്ക് ഈ പേസ്റ്റ് പുരട്ടിയെടുക്കാം. പുരട്ടുന്നതിന് മുമ്പായിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി പേസ്റ്റിൽ ചേർക്കണം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഒരുപാട് ഉപ്പ് ചേർക്കരുത്. നമ്മൾ കായയിൽ ആദ്യം ഉപ്പ് പുരട്ടിയാണ് ആവി കയറ്റിയത്. നന്നായി മിക്സ് ചെയ്യത്. നന്നായി കൈകൊണ്ട് ഇളക്കിയിട്ട് നമുക്ക് കായൽ നന്നായിട്ട് പുരട്ടിയെടുക്കണം. 2 വശത്ത് നന്നായിട്ട് മസാലക്കൂട്ട് തേച്ച് പിടിപ്പിക്കണം. മീൻ വറുത്തതിൻ്റെ അതേ രുചിയിൽ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണിത്. നോയമ്പ് കാലത്താണേലും ഇത് ഉപയോഗിച്ചാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. രണ്ട് വശത്തും നന്നായിട്ട് മസാലക്കൂട്ട് പുരട്ടി വയ്ക്കുക. ഇത് നന്നായി പുരട്ടി ഇതുപോലെ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. പുരട്ടിയതിന് ശേഷം എന്നാലേ ഉള്ളൂ ഇതിൽ നിറച്ച് മസാലക്കൂട്ട് പിടിക്കുകയുള്ളൂ. അതിനുശേഷം പാൻ വെച്ചിട്ട് നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് നന്നായിട്ട് മൊരിച്ചെടുക്കാം. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. കറിവേപ്പിലയുടെ സ്മെല്ല് ഈ വറുത്ത കായ് കഷ്ണങ്ങളിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് കഷ്ണങ്ങൾ അതിന് മുകളിലായിട്ട് നിരത്തുക.
തീ കുറച്ച് വെച്ചേ മൊരിച്ചെടുക്കാവുള്ളൂ. പെട്ടെന്ന് കൂട്ടി വെച്ചാൽ അകം കരിയാൻ ഇടവരും. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് ആദ്യം മൊരിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു വശം മൊരിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് മറിച്ച് നോക്കാം. നന്നായിട്ട് മറുവശമായിട്ടുണ്ട്. ഇനി എല്ലാ പീസും മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് മുരിഞ്ഞ് കിട്ടിയോ എന്ന് നോക്കാം. രണ്ട് വശവും നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കാ കൊണ്ടുള്ള മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. കായ് വറുത്ത് കോരി വെച്ചിരിക്കുന്നതാണ്. നല്ല ഒരു വിഭവമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണിത്.